അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിലിട്ട ഒരു വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ യൂട്യൂബിൽ ഇട്ട ആ വീഡിയോ 700,000 രൂപ 600,000 രൂപ എന്ന രീതിയിലായിരുന്നു അതിൽ തമ്മിൽ കുറച്ച് ഇട്ടിട്ടുള്ളത്. വീടിനത്ര തന്നെ ആയിട്ടുള്ളൂ. സംശയമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണേൽ ഞാൻ കൊടുക്കാം. അതുപോലെ ഓൾമോസ്റ്റ് 730,000 രൂപയാണ് ടോട്ടൽ കോസ്റ്റ്, അതായത് അതിൻ്റെ എല്ലാ ഇൻറ്റീരിയലും അതുപോലെ സ്റ്റോറേജ്, ഡ്രസ്സിങ്, അലമാറ, ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ആയിട്ടുള്ളത്. പിന്നെ ഒരു അപേക്ഷയുണ്ട്, ആരെങ്കിലും വീട് പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് പല രീതിയിൽ നമുക്ക് വീട് ഏത് രീതിയിൽ നമുക്ക് വീട് വില കുറച്ച് ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു 1-2 സ്ട്രക്ചർ വീഡിയോകൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനം തന്നെ ആയിരിക്കും അത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഉപകാരപ്രദമായെന്ന് തോന്നിയ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു 600 സ്ക്വയർ ഫീറ്റ് 700 സ്ക്വയർ ഫീറ്റ് വീട് വരുന്ന സമയത്ത് ആ വീടിന് എത്ര വയറിങ് എക്സ്പെൻസ്, പ്ലംബിങ് എക്സ്പെൻസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള വീഡിയോകൾ, അതുപോലെ തന്നെ നമ്മൾ വയറിങ്ങിന് ഉപയോഗിക്കുന്ന സാധനങ്ങളെക്കുറിച്ച് ചില ലഘു വിവരണങ്ങൾ, അതുപോലെ പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന സാധനങ്ങളെക്കുറിച്ചുള്ള ലഘു വിവരണങ്ങൾ, എന്തിനൊക്കെയാണ് നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി കഴിയുക, അതുപോലെ തെർമോകോൾ ബേസിക്കായിട്ടുള്ള ഹൗസിംഗ് കൺസ്ട്രക്ഷൻ, പാനൽ കൺസ്ട്രക്ഷൻ, ഇത്തരത്തിലുള്ള എല്ലാ വീഡിയോകളെക്കുറിച്ചിട്ടും നമുക്ക് ഒന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. എന്തെങ്കിലും പറയാനതിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റിലൂടെ വന്ന് ചോദിക്കുക, ഞാൻ അതിനുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. പറ്റാവുന്നവർക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് വേണമെങ്കിൽ അതും ആ രീതിയിൽ കൈകാര്യം ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീടിലേക്ക് കടക്കാം. ഇത് വീടിൻ്റെ ഫ്രണ്ടേജിലുള്ള അരുവിയാണ്. അരുവിയിൽ നല്ല ശുദ്ധമായ നല്ല വെള്ളം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മഴക്കാലത്ത് നല്ല രീതിയിൽ ഇവിടെ വെള്ളം ഉണ്ടാവും. ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ആണ്, എല്ലാം ഓടിൽ തന്നെ ചെയ്തതാണ്. സാധാരണ നിലവിൽ പഴയ ഓടുകൾ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് അതിന് പ്രഷർ പമ്പ് വെച്ച് കഴുകി പെയിൻ്റടിച്ച് ഉപയോഗിച്ച ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട മുന്നിലൂടെ ഒഴുകുന്ന അരുവിയിൽ നിന്നുള്ള നല്ല അടിപൊളി വെള്ളം. ഇത് എ സി ബ്ലോക്ക് പിന്നെ ചെയ്ത് പ്ലാസ്റ്റർ ചെയ്യാനുള്ള ബാക്കിയുള്ള ഭാഗമാണ്. ഫുള്ള് എ സി ബ്ലോക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ ഇത് ടൈല് സിറ്റ് ഔട്ടിൽ ടൈല് ചെയ്തതാണ്. മോൾഡിംഗ് വർക്ക് ബാക്കിയുണ്ട്. ഞാൻ തന്നെയാണ് മോൾഡിംഗ് വർക്ക് എനിക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതതുപോലെ എ സി ബ്ലോക്ക് കൊണ്ട് ഒരു ഫില്ലർ നിർമ്മിച്ചതാണ്. അത് ജി ഐ പൈപ്പിൻ്റെ അതിൻ്റെ ഉള്ളിലൂടെ ജി ഐ പൈപ്പ് ഭൂമിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് എ സി ബ്ലോക്കിനെ കട്ടൻ രണ്ട് സൈഡും ഒരു പാർട്ടീഷൻ ചെയ്തിട്ട് അത് ചെയ്തിട്ട് അതിനെ ടെസ്റ്റ് റിപ്പിട്ട് ചെയ്തതാണ്. ഇതതേപോലെ രണ്ട് പിന്നെ പില്ലറാണ് ഇതുപോലെ ഉള്ളത്. വീടിൻ്റെ കുറച്ച് മുഷിഞ്ഞിട്ടുണ്ട്. വീട് മഴക്കാലം ആയതുകൊണ്ട് നിലത്ത് വീകുന്ന പാർട്ടി വർക്ക് ഫുള്ള് ചെയ്തിട്ടില്ല. അതുപോലെ ഫ്രണ്ട് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ സിറ്റ് ഔട്ട് അതുപോലെ ടീക്ക് കൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഡോറ്, ഓവർ ഡിസൈനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ പിന്നെ ഇതാണ് ജനവാതിലുകൾ. ജനവാതിലുകൾ അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തതാണ്. സിമ്പിളായിട്ടുള്ള പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ട് ചെയ്തതാണ്. നേരെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ഇത് ബെല്ല് കാര്യങ്ങൾ, അതുപോലെ പിന്നെ എന്തെങ്കിലും കറണ്ട് ഔട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ ഒരു പ്ലഗ് അവിടെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. അതുപോലെ തന്നെ നമ്മൾ നേരെ കയറുന്നത് നമ്മുടെ ലിവിങ് റൂമിലേക്കാണ്. ലിവിങ് റൂമിൽ നമുക്കൊരു സെറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ സെറ്റി പിന്നെ അതുപോലെ ഒരു മേളിൽ മുകളിലേക്കൊരു സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. ആ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് നമ്മൾ ടി വി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ
അതുപോലെ ഇതാണ് നമ്മുടെ ലിവിങ് റൂം. അതുപോലെ നേരെ ലിവിങ് റൂം എന്ന് ഒരു പാസേജ് കൊടുത്തിട്ടാണ് അടുത്ത ഒരു നോർമൽ ബെഡ്റൂം, ഒരു 3 മീറ്റർ വീതിയും 3.40 നീളത്തിലുള്ള ഒരു റൂമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. അതിൽ ഡബിൾ കോട്ടിൻ്റെ ബെഡുണ്ട്, അതുപോലെ 2 ചുമര് ഒരു ടെസ്റ്റർ പുട്ടി ഡിസൈനിലും 2 ചുമരുകൾ പ്ലെയിനായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ 2 ജനവാതിലുകൾ, രണ്ട് പാളിയുടെ 2 ജനവാതിലുകൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഒരു ജനവാതിൽ കൂടെ നമുക്ക് വ്യൂ ചെയ്യുന്ന സമയത്ത് പുറത്ത് നമ്മുടെ കൃഷിയിടങ്ങളും അതുമായി ബന്ധപ്പെട്ട് പിന്നെ അത് തുറന്നിടുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ടുള്ള എയർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ സീലിംഗിൽ നിന്ന് ലൈറ്റിൻ്റെ റിഫ്ലക്ഷനാണ് ഈ കാണുന്നത്. ഒരു ബ്ലൂ കളറും അതുപോലെ ഒരു റെഡ് കളർ എന്നുള്ള രീതിയിൽ 4 ലൈറ്റാണ് ഇതുപോലെ നമ്മൾ സീലിംഗിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വുഡൻ ഡിസൈൻ വരുന്ന ഫൈബറിൻ്റെ ഷീറ്റ് കൊണ്ടാണ് ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് എൻ്റെ സുഹൃത്തായ നവാസ് എന്നൊരു വ്യക്തി, അതുപോലെ അജ്മൽ, റഫീഖ് എന്ന ഇത്തരത്തിലുള്ള രണ്ട് ആൾക്കാരും സുഹൃത്തുക്കളുമാണ് വന്ന് ചെയ്തത്. ഇതൊരു അലമാര ഡിസൈൻ വർക്ക് കഴിഞ്ഞിട്ടില്ല, ടീക്കിൻ്റെ പെയിൻ്റ് അടിച്ച് നിർത്തിയതാണ്. എൻ്റെ സുഹൃത്ത് അത് വന്ന് ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവനത് ചെയ്തുതരും. അതിൻ്റെ നിലവിലുള്ള ഡിസൈൻ ഇതാണ്, ടീക്കിൻ്റെ ഡിസൈന് വെച്ച് കഴിഞ്ഞാൽ ഇത് എ സി ബ്ലോക്കാണ്. 2 സൈഡും എ സി ബ്ലോക്ക് കൊണ്ടാണ് ഇത് അത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ തൊട്ടടുത്ത റൂമാണ് മാസ്റ്റർ ബെഡുമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഡബിൾ കോട്ട് ഒരു ബെഡ് ഉപയോഗിക്കാനും അതുപോലെ തന്നെ സിംഗിളായിട്ടുള്ള ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ടെസ്റ്റായിട്ടുള്ള 2 ഡിസൈനിൽ വരുന്ന 2 ചുമരുകൾ, അതെല്ലാം സെയിമായിട്ടുള്ള എല്ലാം ഒരേ രീതി വലുപ്പത്തിലും നീളത്തിലുള്ള റൂമാണ്. 3.40 ഉം 3 ഉം എന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് തൊട്ടടുത്ത റൂമിൽ ചെയ്തതുപോലെ തന്നെ വേറെ തരത്തിലുള്ള ഒരു അലമാര ആണ് ചെയ്തിട്ടുള്ളത്. MDF ബോർഡും ഇതുപോലെ AC ബ്ലോക്കും കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതുപോലെ ടൈലിൻ്റെതാണെങ്കിൽ ടൈല് അതിൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ പിന്നെ ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടൈല് സ്പേസർ വെച്ചിട്ടാണ് ടൈല് ചെയ്തത്. ചെറിയ വിലയുടെ ടൈലാണ്, വലിയ എമൗണ്ട് ഒന്നും ടൈലില്ല. ഇതാണ് സൈലിങ്ങിലെ ബ്ലൂ ലൈറ്റ്, അതുപോലെ ഒരു കോർണറിൽ ബ്ലൂവും അതുപോലെ നല്ല ഓപ്പോസിറ്റ് കോർണറിലും അതേപോലെ റെഡ് കൊടുത്തിട്ടുണ്ട്. നൈറ്റ് ലാമ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നേരെ ബെഡ്റൂമിൽ തന്നെ നമ്മൾ നേരെ ഒരു ഫൈബർ ഡോർ വെച്ച ഒരു ബാത്റൂമിലേക്കാണ്, സിമ്പിളായിട്ട് ബാത്റൂം ഡിസൈൻ ചെയ്തത്. അതുപോലെ ലൈറ്റ് കളറ് പിന്നെ അതുപോലെ ഡാർക്കും മിക്സായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് ഷവർ, ഒരു വാട്ടർ ടാപ്പ്, അതുപോലെ ഒരു ഹെൽത്ത് ഫോസെറ്റ്, അതുപോലെ തന്നെ ഒരു യൂറോപ്യൻ ക്ലോസെറ്റുമാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ ചെറിയ എമൗണ്ട് വരുന്ന രീതിയിലാണ് ബാത്റൂം ടൈലും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാത്റൂം അതും 2 മീറ്റർ അതിൻ്റെ അടുത്താണ് ഇതുള്ളത്. പിന്നെ നേരെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് അതുപോലെ ഒരു ടെസ്റ്റ് ഡിസൈൻ ചെയ്ത ഒരു ലിവിങ് റൂമും അതുപോലെ ഡൈനിങ് റൂമിൻ്റെയും സെയിം ഒരു വാളാണ് ഇത്. ഈ വാള് ചെയ്തിട്ടുള്ളത് പാർട്ടീഷൻ വാളുകൾ മുഴുവനും നമ്മൾ ചെയ്തത് 4 ഇഞ്ച് AC ബ്ലോക്ക് കൊണ്ടാണ് പാർട്ടീഷൻ വാൾ മൊത്തം ചെയ്തിട്ടുള്ളത്. ഇത് പർഗോള ഡിസൈനിലേക്ക് നമ്മൾ AC ബ്ലോക്ക് കൊണ്ട് തന്നെ പർഗോള ഡിസൈന് കുത്തനെ വെച്ചിട്ട് അത് ചെയ്തതാണ്. അത് 3 കളറ് ഡിസൈൻ കൊടുത്ത് ഇതിൽ തന്നെ നമുക്ക് അക്വോറിയം സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ആണെങ്കിൽ നോക്കാം. നേരെ ലിവിങ് റൂം എന്നുള്ള ഡൈനിങ് റൂം എന്നുള്ളത് നേരെ വ്യൂ നമ്മൾ അതുപോലെ നമ്മൾ പാസേജിലേക്ക് ആണ് വ്യൂ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ ലിവിങ് റൂം ലൈനിങ് റൂം കണ്ടു. പിന്നെ ഇതുപോലെ നമ്മൾ നേരെ ഒരു സ്ട്രെസ് വർക്ക് ചെയ്ത് ഒരു ചെറിയൊരു സ്റ്റെയർ നേരെ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ലിവിങ് റൂം എന്നാണ് ഇത് കൊടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ നേരെ മുകളിലേക്ക് വരുന്ന സമയത്ത് സിമൻ്റ് ബോർഡാണ് ഇതിൻ്റെ ചുമരായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. സ്ട്രെസ് വർക്ക് ചെയ്ത് സിമൻ്റ് ബോർഡാണ് ഇതിൻ്റെ സൈഡ് നിലത്ത് വുഡനാണ് ചെയ്തിട്ടുള്ളത്. ഇന്നൊരു കാർപ്പറ്റ് അതിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയാവും. ഫ്രണ്ടിൽ ഗ്ലാസ് ചെയ്യാനുണ്ട്, ഗ്ലാസ് ചെയ്തിട്ടില്ല. അതിനൊക്കെ അങ്ങനെ ഭാവിയിൽ ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്തതാണ്. അതുപോലെ സാധാരണ ഓട് നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന റോഡ്, ഇതിപ്പോൾ അത് നമ്മളെ മേലെ കണ്ട ആ ഭാഗത്തിൻ്റെ താഴത്തെ ഡിസൈനാണ്. പഴയ നമ്മളൊരു മച്ച് ഡിസൈൻ ചെയ്തതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ റോക്കി ആണ്. അതുപോലെ നമ്മൾ തൊട്ട് ഒരു ഇതിൻ്റെ
ബാക്ക് സൈഡ് രണ്ട് ബാത്റൂം ഉണ്ട് ഈ വീട്ടിൽ. ആ രണ്ട് ബാത്റൂമിൻ്റെ ഒരു ഒരു കോമൺ ബാത്റൂം, പുറകിൽ നിന്ന് കോമൺ ബാത്റൂം, ഒരു സിംഗിൾ ടാപ്പും അതുപോലെ സാധാരണ ഒരു ക്ലോസറ്റുമാണ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ കിടക്കുന്ന അടുക്കളയിലേക്കാണ്. അടുക്കളയിൽ നിന്ന് അടുക്കള ചെറിയ ഒരു അടുക്കളയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയ ഒരു അടുക്കള, അത് 3 മീറ്റർ സ്ക്വയർ വരുന്ന രീതിയിൽ ചെറിയ ഒരു അടുക്കള. അടുക്കളയിൽ 3 മീറ്റർ ആണ് ഇതിൻ്റെ സ്ക്വയറായിട്ട് വരുന്നത്. അടുക്കളയിൽ ഫ്രിഡ്ജ് ഉണ്ട്, അതുപോലെ ഒരു രണ്ട് പ്ലഗ് ടോട്ടൽ, ഒരു പവർ പ്ലഗ് അടക്കം 3 പ്ലഗും, അതുപോലെ 3 സ്വിച്ചും ലൈറ്റും ഡിസൈനും ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടൈൽ ഇത് ഇതിൻ്റെ അടിയിൽ നമ്മൾ കൊടുത്തത് തള്ളി നീക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡോറുകളാണ് ഇതുപോലെ നമ്മുടെ ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുള്ളത്. തള്ളി നീക്കാൻ കഴിയും. അതുപോലെ ബാത്റൂമിൽ നിന്ന് ഇതുപോലെ തന്നെ അടുക്കളയിൽ നിന്ന് നേരെ വ്യൂ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റൂമ് കൂടി ഇതിലുണ്ട്. 3 ബെഡ്റൂമാണ് നമ്മൾ ഈ പ്ലാനിൽ വരുന്ന വീടിൽ ഉള്ളത്. തൊട്ടടുത്ത പ്രയർ റൂമോ അതുപോലെ ആളുകൾ വരുന്ന സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഡൈനിങ് ഹാളിൽ നിന്നോ ലിവിങ് റൂമിൽ നിന്നും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റാത്ത രീതിയിലാണ് ഈ റൂമിനെ സെറ്റ് ചെയ്തിരിക്കുക. എല്ലാ റൂമിലും 2 ടെസ്റ്റ് ഡിസൈനും അതുപോലെ തന്നെ 2 പ്ലെയിൻ ഡിസൈനിലുമാണ് ചുമരുകൾ നിർമ്മിച്ചിട്ടുള്ളത് ഇതിലൊക്കെ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ വീടിൻ്റെ ഡിസൈൻ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.